അപ്പോൾ ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു ആദിസ് ഡ്രീം വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ RC കാറാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ബുക്ക് ചെയ്തതാണ്. ഇപ്പോൾ വന്നതേ ഉള്ളൂ. നമുക്കപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് പോർഷയുടെ ഒരു മോഡലുള്ള വണ്ടിയാണ്. മോഡൽ പോർഷയാണോ അറിയത്തില്ല. ഹൈ ലെവൽ പാക്കേജ്. ഗൈസ് 3 ലെയർ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ നമുക്കിനി ഇതിന്റെ ഫ്രണ്ട് തുറന്നു നോക്കാം. ആദ്യം അപ്പൊ ഗൈസ് നമ്മുടെ വണ്ടി കാണാൻ റെഡിയാണോ നിങ്ങൾ? നമുക്കത് റിമോട്ട് നമ്പർ കൊടുക്കാം. അതിൻ്റെ അപ്പൊ ഇതാണ് അതിൻ്റെ കൂടെ കിട്ടുന്ന സാധനങ്ങൾ. ഞാൻ പറഞ്ഞുതരാം. ഇത് അതിൻ്റെ കൂടെ കിട്ടുന്ന ഫ്രീ കോള്, ഇത് എല്ലാം. ഇത് അതിൻ്റെ കൂടെ കിട്ടുന്ന ബാറ്ററി, റിമോട്ടിനുള്ള സ്ക്രൂ, അത് ഇതൊക്കെ. ഇത് അതിൻ്റെ എക്സ്ട്രാ ടയേഴ്സ്. ഇതാണ് അതിൻ്റെ റിമോട്ട്. നല്ല സ്മൂത്താണ് ഇത്. അത് കുറച്ച് ഓപ്ഷൻ വിളിച്ചിട്ടുണ്ട്. 3 ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ഓൺ, ഇതൊക്കെ ഉണ്ട്. ഒന്ന് ലൈറ്റിൻ്റെ, ഒന്ന് ഓണ്, ഒന്ന് എന്തോ ഇത് സ്പീഡിൻ്റെ. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടി കാണാം. കാത്തിരുന്ന നിമിഷങ്ങൾ. അപ്പൊ നിങ്ങൾ ഇതാണ് വണ്ടി, നമ്മുടെ സാധനം. സെറ്റല്ലേ? നമുക്കപ്പോ ഇതൊന്ന് പുറത്തെടുത്ത് നമുക്കൊരു അപ്പൊ നമ്മളിതോ നമ്മളെ വണ്ടി പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് എല്ലാം പുറത്തെടുക്കണം. ഇതിൻ്റെ ഈ വണ്ടി ഇതുണ്ട്. അതിൻ്റെ നിങ്ങൾ ഈ ലുക്ക് നോക്കണേ. സീൻ കണ്ട, ഇത് റിയൽ പോർഷയുടെ ലുക്കൊക്കെ ഉണ്ട് ഓൾമോസ്റ്റ്. ഇതാണ് അതിൻ്റെ ചാർജർ. ഇത് ഈ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജർ. ഇത് റിമോട്ടിലുള്ള ബാറ്ററി. ഇത് സ്ക്രൂ ഡ്രൈവർ. നമുക്ക് തുറന്നിട്ട് അപ്പോൾ ബാറ്ററി ഇട്ട് നമുക്ക് റൗണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വണ്ടിയിനകത്ത് ബാറ്ററി ഒക്കെ ഇട്ടു, റെഡിയാക്കി. നമ്മളപ്പോൾ റിമോട്ടിലിട്ടു. ഇത് നമുക്ക് ഇതൊന്ന് ടൈറ്റ് ചെയ്യണം. അതിന് വേണ്ടി ഇതിൻ്റെ ഇതൊന്നും എടുക്കട്ടെ. ഞാൻ അറിയാതെ എടുക്കാതെയാണ് തുറന്നത്. നല്ല ഹൈ ലെവൽ സാധനമാണ് കേട്ടോ ഇത്. പക്ഷേ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഈ വണ്ടിയിൽ നമ്മളിതോ ഇത് ഊരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതോ ഇങ്ങനെ ഇടണം.